ഹലോ നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ബീഫ് ദം ബിരിയാണിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുക്കണം. ബീഫൊക്കെ ഞാനിവിടെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് മസാലയ്ക്ക് വേണ്ടിയുള്ള വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് തക്കാളി, പുതിന, മല്ലിയില, ഇഞ്ചി, മുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വലിയ ഉള്ളി. ഇവിടെ ഞാൻ വലിയ ഉള്ളി 9 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തക്കാളി 8 എണ്ണം. ഇവിടെ ഞാൻ 2 കിലോ ബീഫുക്കുള്ളതാണ് ഇത്രയും എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് ഇത് എടുക്കേണ്ടത്. വേണ്ടിയുള്ള വെജിറ്റബിൾസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ അരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിരുന്നു. അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിവിടെ 2 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നേരത്തെ ഒരു അരമണിക്കൂർ ഞാൻ കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇടാം. പിന്നെ അതുപോലെ ആവശ്യത്തിന് ഉപ്പും ക്യാരറ്റും ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേവിക്കാൻ വേണ്ടി വെക്കാം. പാത്രത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഏകദേശം ഒരു സൈസുള്ള പാത്രമാണ്. ഞാനിവിടെ നെയ്യാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. എണ്ണ നല്ലോണം ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
ഉള്ളി നല്ലോണം ഒന്ന് വഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായി വഴഞ്ഞതിന് ശേഷം അതിലേക്ക് തക്കാളി ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ അരി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി എന്നിവ ചോപ്പ് ചെയ്ത് വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഒരു 3 ടേബിൾ സ്പൂൺ തൈരും ചേർത്ത് കൊടുക്കാം. അതുപോലെ മല്ലിയില, പുതിനയില, ഒരു പിടി മല്ലിയിലയും പുതിനയിലും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. നേരത്തെ വേവിച്ചെടുത്ത ബീഫ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെന്തിട്ടുണ്ട്. അത് നല്ലോണം ഊറ്റിയെടുത്തിട്ട് നമുക്ക് മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് മുകളിൽ സ്പൈസസ് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ നെയ്യ് 6 kg നെയ്യും ഒഴിച്ചു കൊടുക്കാം. പിന്നെ അടുത്ത ലെയർ ചോറും ഇട്ട ശേഷം അതിന് മുകളിലും സെയിം പ്രൊസീജിയർ ആവർത്തിക്കുക. അതായത് നെയ്യും സ്പൈസസിൻ്റെ പൊടിയും പിന്നെ അതുപോലെ മല്ലിയില, പുതിനയില ഇവയും ഇട്ട് കൊടുക്കുക. അടുത്ത സ്റ്റെപ്പ് ദമ്മിടലാണ്. അതിനു വേണ്ടി അലൂമിനിയം ഫോയിൽ കൊണ്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ശേഷം ഒരു അടപ്പ് കൊണ്ട് അതിനെ അടച്ചു വെക്കുക. വെയിറ്റിന് വേണ്ടിയിട്ട് ഒരു കുടുക്കയിൽ
വെള്ളം വെച്ചിട്ട് അതിന് മുകളിൽ വെക്കാം. അങ്ങനെ ഒരു അരമണിക്കൂറോളം ദമ്മിൽ കിടക്കണം. പിന്നെ അതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. അങ്ങനെ അടിപൊളി നാടൻ ദം ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.